हलो गाइस, दिस इज सजिल एंड वेलकम बैक टू अनदर एपिसोड ऑफ सजिल्स टेक सेंटर। अब इन वीडियो नाम डिस्कस माइक्रो जॉब वेबसाइटे कुछ लास्ट वीक या वीडियो पिको वर्कर्सिने कुछ अत्यावश्यम नल्लोरु वेबसाइट तन्नेयाण। അതിൽ പക്ഷെ റഫറൽ പ്രോഗ്രാംസ് ഉണ്ട്, റഫറൽസ് ആഡ് ചെയ്യുന്നതിലൂടെ അവർ എർൺ ചെയ്യുന്ന ഒരു സർട്ടൺ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് കണ്ടിട്ട് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ആ പിക്കോ വർക്കേഴ്സിന്റെ ആ ഒരു അക്കൗണ്ട് ഞാൻ ഗിവ് അവേ ആയിട്ട് നിങ്ങൾക്ക് തരാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിന്റെ മെയിൽ ഐ ഡി ഇതുവരെ എനിക്ക് ചേഞ്ച് ആയി കിട്ടിയിട്ടില്ല, കസ്റ്റമർ സപ്പോർട്ടിൽ നിന്ന് റിപ്ലൈ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും അത് ചേഞ്ച് ആയി കിട്ടും. ചേഞ്ച് ആയി കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഞാൻ അത് ഗിവ് അവേ ആയിട്ട് തരുന്നതാണ്. അപ്പൊ ഒരുപാട് പേര് മെസ്സേജിലൂടെ ഒക്കെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ആ അക്കൗണ്ട് എനിക്ക് തരൂ, ഞാൻ അത് വർക്ക് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കത് ഇപ്പോ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും കൂടി ഒരു കമന്റ് പിക്കർ വെച്ച് യൂസ് ചെയ്തിട്ട് പിക്ക് ചെയ്തിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇതുപോലെ റിക്വസ്റ്റ് ചെയ്തത് കാരണമാണത്. അപ്പൊ ഒരാൾക്ക് നമുക്ക് ആ അക്കൗണ്ട് കൊടുക്കാൻ സാധ്യമാവുള്ളൂ. എന്തിരുന്നാലും ഈ അടുത്ത് തന്നെ ആ അക്കൗണ്ട് ഞാൻ ഗിവ് ആയിട്ട് തരുന്നതാണ്. അപ്പോ ആ സെയിം പ്രോസസ്സ് തന്നെ ഉള്ള ഒരു മറ്റൊരു മൈക്രോ ജോബ് വെബ്സൈറ്റ് ആണ് ഈ റാപ്പിഡ് വർക്കേഴ്സ് എന്ന് പറയുന്നത്. ഈ വെബ്സൈറ്റിലെല്ലാം നിങ്ങൾക്ക് ഏർണിംഗ്സ് ലഭിക്കാൻ തീർച്ചയായിട്ടും പേപ്പാൽ അക്കൗണ്ട് എന്തായാലും നിങ്ങൾക്ക് വേണം. അപ്പോൾ പേപ്പാൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പൊ ഒരുപാട് പേർക്ക് പാൻ കാർഡ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ വഴി പാൻ കാർഡ് എടുക്കാനുള്ള ട്യൂട്ടോറിയൽ ഞാൻ ചെയ്യുന്നതാണ്. അതിനുപറ്റി ഒരാളുടെ ആധാർ കാർഡും മറ്റു ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടില്ല, അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോ റിയൽ ആയിട്ട് ഒരു പാൻ കാർഡ് ഓൺലൈൻ വഴി എടുക്കുന്ന ട്യൂട്ടോറിയൽ ഇട്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ആ ഒരു വീഡിയോയും ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോ ഇതുപോലുള്ള യാതൊരു സ്കിൽസും ഇല്ലാത്ത അല്ലെങ്കിൽ സ്റ്റുഡൻസ് ഇപ്പോൾ ഓൺലൈൻ വർക്കൊക്കെ നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള മൈക്രോ ജോബ് വെബ്സൈറ്റുകൾ യൂസ് ചെയ്യാം. ചെറിയൊരു പോക്കറ്റ് മണി അവർക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ പിക്കോ വർക്കേഴ്സ് പോലെ തന്നെ സെയിം പ്രോസസ്സിലൂടെ പോകുന്ന ഒരു മറ്റൊരു വെബ്സൈറ്റാണ് ഈ റാപ്പിഡ് വർക്കേഴ്സ് എന്ന് പറയുന്നത്. ഇതിനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് പേപ്പാൽ തന്നെ വേണം, വിഡ്രോവലിനും മറ്റു പ്രോസസ്സിനും എല്ലാം. അപ്പൊ അതിനൊക്കെ കുറിച്ചൊരു ട്യൂട്ടോറിയൽ വീഡിയോയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. എങ്ങനെ നമുക്ക് ഈ വെബ്സൈറ്റിൽ സൈനപ്പ് ചെയ്യാം, ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണ്, ഇതിന്റെ പേയ്മെന്റ് എങ്ങനെയാണ് നടക്കുന്നത് മുതലായ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങളിത് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഡെയിലി ഒരു 200 to 300 rupees 200 to 300 rupees മാത്രം മാക്സിമം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം മൈക്രോ ജോബ്സ് ആണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു വെബ്സൈറ്റ് കൂടി നോക്കുക. ഇതുപോലെ മറ്റൊരു വെബ്സൈറ്റ് കൂടി ഉണ്ട്, അത് നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ ഞാൻ റിവ്യൂ ചെയ്ത് തരുന്നതാണ്. സോ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന വെബ്സൈറ്റ് എന്ന് പറയുന്നത് rapidworkers.com ആണ്. അപ്പോൾ ഇത് സെയിം കോൺസെപ്റ്റ് തന്നെയാണ്, പിക്കോ വർക്കേഴ്സിൻ്റെ സെയിം അതേ കോൺസെപ്റ്റ് തന്നെയാണ്, അതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ തമ്പനെല്ലാം ഞാൻ പറഞ്ഞതുപോലെ ഏകദേശം ഏറ്റവും കുറവ് നിങ്ങൾക്കൊരു 300 rupees ഡെയിലി ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ സാധിക്കും. അതിനുള്ള ഒരു ട്രിക്കും അതിൻ്റെ റിലവൻ്റ് ആയിട്ടുള്ള വർക്ക് നമുക്ക് സെലക്ട് ചെയ്യുന്ന രീതി കൂടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട് മൊബൈൽ ഫോണിലെ ഏതെങ്കിലും ബ്രൗസറോ, ഫോർ എക്സാമ്പിൾ ക്രോം, അതുപോലെ തന്നെ ഒപ്പേറയോ, ഏത് ബ്രൗസർ വേണം വെച്ചിട്ടും നിങ്ങൾക്ക് ഇത് വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ സിമ്പിൾ ടാസ്കുകളാണ്, മൈക്രോ ജോബ്സ് ആണ് ഇതിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാണുന്ന രീതിയിലായിരിക്കും നിങ്ങളുടെ ടാസ്കുകളെല്ലാം വരുന്നത്. യൂട്യൂബ് വോട്ട് ഫോർ യൂട്യൂബ് വീഡിയോ, അല്ലെങ്കിൽ ട്വിറ്ററിൽ ഫോളോ ചെയ്യുക, എന്തെങ്കിലും ഫോം ഫില്ല് ചെയ്യുക, അതുമല്ലെങ്കിൽ സൈനപ്പ് ചെയ്യുക മുതലായ സംഭവങ്ങളൊക്കെയാണ് നിങ്ങളിതിൽ ചെയ്യേണ്ടത്. പിക്കോ വർക്കേഴ്സിൻ്റെ അതേ പ്രോസസ്സ് തന്നെ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങളിതിൽ ഫില്ല് ചെയ്താൽ മതി. ഒന്ന് നെയിം, ഇമെയിൽ അഡ്രസ്, അതുപോലെ തന്നെ പാസ്വേഡ്, പിന്നെ നിങ്ങൾ കൺട്രി സെലക്ട് ചെയ്യുക. ഓക്കെ, ദെൻ ഐ ആം നോട്ട് എ റോബോട്ട് എന്ന് പറയുന്ന ഈ ഒരു സെക്ഷൻ സെലക്ട് ചെയ്തിട്ട് ഐ അഗ്രി ടു ടേംസ് ആൻഡ് കണ്ടീഷൻസ് ദെൻ ക്രിയേറ്റ് മൈ അക്കൗണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളാകെ ഇതിൽ ചെയ്യേണ്ടത് അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കിപ്പോൾ ഓൾറെഡി ഇതിലൊരു അക്കൗണ്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ഞാൻ ലോഗിൻ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം വർക്കുകൾ നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ്സ് കിട്ടുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ US അല്ലെങ്കിൽ കാനഡ ബേസ് ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെയും ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് കിട്ടുന്നത്. അതൊന്നും പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളൊന്നില്ലെങ്കിൽ സെലക്ട് ചെയ്യേണ്ടത് ഒന്ന് ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ ഇന്ത്യ സെലക്ട് ചെയ്തിട്ട് വേണം വർക്ക് ചെയ്യാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ പേയ്മെൻറ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ പേപ്പാൽ മാത്രമുള്ളൂ. പേപ്പാൽ അക്കൗണ്ട് എല്ലാവർക്കും അപ്പോൾ അത്യാവശ്യമാണ്. പേപ്പാൽ മുഖേന മാത്രം നിങ്ങൾക്ക് ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ സാധ്യമാകുള്ളൂ. ഇപ്പോൾ ഈ ഒരു സെക്ഷനിൽ എല്ലാ കൺട്രിയും മിക്സ് ആയിട്ടാണ് കിടക്കുന്നത്. US, ഇൻ്റർനാഷണൽ, USA, കാനഡ, UK ഒക്കെ മിക്സ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുക. ഫിൽട്ടർ ചെയ്തെടുക്കാൻ വേണ്ടി നമ്മളാകെ ചെയ്യേണ്ടത് ഇവിടെ ടാർഗറ്റ് വർക്കേഴ്സ് എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. അപ്പോൾ പിക്കോ വർക്കേഴ്സിൽ ഇപ്പോൾ ഇതുപോലെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം എങ്ങനെ നമുക്ക് ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് കിട്ടുന്ന വർക്ക് സെലക്ട് ചെയ്യാം അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഇതിലാകെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്
ഒന്നില്ലെങ്കിൽ ഇന്ത്യ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ സെലക്ട് ചെയ്യുക. ഇൻ്റർനാഷണലാണ് എപ്പോഴും നല്ലത്, നല്ല പേയ്മെൻ്റ് ഉള്ള വർക്കുകളെല്ലാം ഇൻ്റർനാഷണൽ ഫിൽട്ടർ ചെയ്താൽ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ പേയ്മെൻ്റ് എല്ലാം 0.04, 0.03, ചിലതെല്ലാം 0.50 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു 10-20 വർക്കുകൾ നിങ്ങൾ ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്താൽ തന്നെ ഒരു 300 രൂപ മുതൽ 400 രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ ചിലതെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാം, സൈനപ്പ് ചെയ്യുക അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക മുതലായ കാര്യങ്ങളൊക്കെയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് ലഭിക്കാനുള്ള വർക്കുകൾ സെലക്ട് ചെയ്തെടുക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് മോസ്റ്റ് പേയിങ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്യുക. ഇതിൽ ഓൾറെഡി ഇപ്പോൾ ഫിൽട്ടർ ഓപ്ഷൻ ഉള്ളത് കാരണം നമുക്ക് അതുപോലെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വീണ്ടും നമ്മൾ ഇൻ്റർനാഷണൽ ഒന്നുകൂടി സെലക്ട് ചെയ്യുക, എന്നിട്ട് ഫിൽട്ടർ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നേരത്തെ കാണുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് ലഭിക്കുന്നത്. ഓരോ വർക്കിനും $1.38 എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. $1 അതുപോലെ തന്നെ $0.80 എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതെല്ലാം ഓരോ വെബ്സൈറ്റാണ്. സൈനപ്പ് ആൻഡ് വെരിഫിക്കേഷൻ ഗെറ്റ് $10 free bonus എന്നൊക്കെ പറഞ്ഞ ഓരോ വെബ്സൈറ്റാണ്. അപ്പോൾ ഇതിലെല്ലാം സൈനപ്പ് പ്രോസസ്സൊക്കെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഫിൽട്ടർ ചെയ്തെടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എമൗണ്ട് കിട്ടുന്ന ജോബുകൾ നമുക്കിതിൽ നിന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ കാണാം തുടക്കത്തിൽ തന്നെ 1.38 ആണ്, പിന്നെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നത് കാണാം 50, 40, 32. അപ്പോൾ ഫ്രണ്ട് പേജിൽ കാണുന്നത് ഒരിക്കലും നിങ്ങൾ എടുക്കരുത്, ഒരുപാട് ടൈം കൺസപ്ഷൻ വരുന്ന ഒരു വർക്കാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പിക്കോ വർക്കേഴ്സിൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തരാൻ മറന്നുപോയതാണ്. അതിൽ ഇപ്പോൾ പുതിയ പിക്കോ വർക്കേഴ്സിൻ്റെ പുതിയ വെബ്സൈറ്റ് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം ഫിൽട്ടർ ഓപ്ഷൻ എല്ലാം കാണിച്ചെടുത്ത് തന്നിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഞാൻ ഇതിൽ വർക്കൊന്നും ചെയ്തിട്ടില്ല, ഒരു വർക്ക് പോലും ചെയ്യാതെ എനിക്കിപ്പോൾ റെഫറൻസിലൂടെ കിട്ടിയിട്ടുള്ള $4.75 ഇതിൽ കിടപ്പുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു പിക്കോ വർക്കേഴ്സിൻ്റെ വെബ്സൈറ്റിന് അല്ലെങ്കിൽ ഇതിൻ്റെ അക്കൗണ്ട് ഞാൻ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നു എന്ന്. പക്ഷേ എൻ്റെ മെയിൽ ഐ ഡി ഇതുവരെ ചേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് മെയിൽ ഐ ഡി ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അവരത് ചില ടൈമിൽ റിജക്റ്റ് ചെയ്യുന്നുണ്ട്, മെയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള റിക്വസ്റ്റ് കൊടുത്തിട്ട് വീണ്ടും റിപ്ലൈ എനിക്ക് കിട്ടിയിട്ടില്ല, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അത് എത്രയും പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ് ഗിവ് അവേ വീഡിയോ. ഇതിൽ ഓൾറെഡി എൻ്റെ $4.75 ഇതിൽ കിടപ്പുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്തപ്പോൾ $5 എന്നുള്ളത് വിഡ്രോവൽ ത്രെഷോൾഡ് $10 ആക്കിയിട്ടുണ്ട്. അപ്പോൾ $10 ആയാൽ മാത്രം നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇതിലും ഇപ്പോൾ പുതിയ ഫിൽട്ടർ ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ എമൗണ്ട് എല്ലാം വരുന്ന വർക്ക് എല്ലാമാണ് കിട്ടുന്നത്. പക്ഷേ ഇവിടെ മോസ്റ്റ് റിലവൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു സെക്ഷനിൽ നിന്ന് ഹയസ്റ്റ് പേയിങ് ജോബ്സ് നമുക്ക് എടുക്കാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം 0.94 സെൻസിൻ്റെ വർക്കെല്ലാം കിട്ടുന്നത്. അതായത് $1 കുറച്ച് സെൻസ് മാത്രം കുറവുള്ള വർക്കുകളാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക് എന്താണ് ഇവർ പറയുന്നത് എന്നുള്ളതിനെയൊക്കെ കുറിച്ച്. ഓക്കെ, ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഇന്ത്യ ആക്സെപ്റ്റഡ് ആണ്. അപ്പോൾ ഇന്ത്യൻസിനെല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ ഒരു വെബ്സൈറ്റിൽ. ഇത് ഡിമാറ്റ് അക്കൗണ്ടാണ്, ഡിമാറ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണിത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ 25 വർക്ക് ഇതിൽ ഓൾറെഡി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അതിൽ 13 വർക്ക് ഓൾറെഡി കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക് തന്നെയാണ്, അല്ലെങ്കിൽ സൈനപ്പ് ചെയ്യാൻ പറ്റുന്ന പ്രോസസ്സൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും നോക്കണം ഇതുപോലുള്ള KYC ആഡ് ചെയ്യുന്ന വർക്കുകളൊന്നും നിങ്ങൾ മാക്സിമം ചെയ്യാതിരിക്കുക. KYC അതുപോലെ തന്നെ നിങ്ങൾ മൊബൈൽ നമ്പർ ആഡ് ചെയ്യുന്ന വർക്കുകൾ, മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഒരുപാട് ആഡ് അല്ലെങ്കിൽ ഒരുപാട് കോൾസ് വരാൻ സാധ്യതയുണ്ട് അഡ്വർടൈസിങ് കമ്പനികളുടെ അടുത്ത് നിന്നിട്ട്. അപ്പോൾ KYC ഉള്ള ആഡുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള വർക്കുകൾ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക, ബാക്കിയുള്ള വർക്കുകൾ എല്ലാം എടുത്ത് ചെയ്യുക. ഓക്കെ, വീണ്ടും നമുക്ക് റാപ്പിഡ് വർക്കേഴ്സിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ നിന്ന് ഒരു വർക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച്. ഇവിടെ നിങ്ങൾക്ക് കാണാം ദീസ് കൺട്രീസ് അവൈലബിൾ, അതായത് ഇൻ്റർനാഷണൽ ആണ്. ഇതിൻ്റെ പേയ്മെൻറ്റ് 1.38 ആണ്. വർക്ക് ഡൺ 9 വർക്കാണ് ഇതിൽ ആകെ ഉള്ളത്. അതിൽ 4 ഓൾറെഡി എല്ലാവരും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അയച്ചേണ്ടത് ഈ വെബ്സൈറ്റിൽ പോവുക, അഫിലിയേറ്റ് ലിങ്ക് എടുക്കുക ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള ട്യൂട്ടോറിയലും ഇദ്ദേഹം കൊടുത്തിട്ടുണ്ട് ഈ ഒരു വെബ്സൈറ്റിൽ, അതിൽ കൂടി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് പേർക്കുള്ള ഡൗട്ട്, ഇപ്പോൾ മൊബൈലിലൊക്കെ ചെയ്യുമ്പോൾ പ്രിൻറ്റ് സ്ക്രീൻ അടിച്ചിട്ട് നമ്മളിങ്ങനെ പ്രൂഫ് സബ്മിറ്റ് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചാണ്. ഞാൻ നോക്കിയിട്ട് നമ്മളെ PCയേക്കാൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനേക്കാൾ വളരെ സിമ്പിളായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നത് മൊബൈലാണ്. അതുപോലെ തന്നെ സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നത് മൊബൈലിൽ കൂടി തന്നെയാണ്. ഇപ്പോൾ കമ്പ്യൂട്ടറിൽ എങ്ങനെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾ മൊബൈലിലും ചെയ്യുക. ഞാനിപ്പോൾ സാധാരണ ഇതിൽ ഇതുപോലുള്ള വെബ്സൈറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു പേജാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത വർക്ക് എന്ന് വിചാരിക്കുക. നിങ്ങളാകെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇപ്പോൾ മൊബൈലാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, 2 ബട്ടൺ പ്രസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുക്കുക. കമ്പ്യൂട്ടറിലാണെങ്കിൽ നിങ്ങളുടെ പ്രിൻറ്റ് സ്ക്രീൻ അടിക്കുക, പ്രിൻറ്റ് സ്ക്രീൻ ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് രണ്ട് രീതിയിൽ, ഇപ്പോൾ ഞാൻ സാധാരണ എല്ലാ വർക്കും ചെയ്യുന്നത് ഫോട്ടോഷോപ്പിലാണ്. ഫോട്ടോഷോപ്പിലാണെങ്കിൽ പുതിയൊരു ഫയലിനെ ഇതുപോലെ എടുത്തിട്ട് ഒന്നില്ലെങ്കിൽ Ctrl-V അടിക്കും അല്ലെങ്കിൽ പേസ്റ്റ് അടിക്കും. പേസ്റ്റ് അടിക്കുമ്പോൾ ആ സ്ക്രീൻഷോട്ട് ഇവിടെ വരും. ഇത് നമുക്ക് സേവ് ആസ് കൊടുത്ത്
എന്തെങ്കിലും ഒരു പി എൻ ജി അല്ലെങ്കിൽ ജെ പി ജി ഫയലായിട്ട് സേവ് ചെയ്യും. ഇനിയിപ്പോൾ ഫോട്ടോഷോപ്പൊന്നും ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ വേർഡിൽ തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കും. ആ പ്രിൻറ്റ് സ്ക്രീൻ അടിക്കുക, അതിനുശേഷം ഇവിടെ വന്നിട്ട് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, റൈറ്റ് ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ വരും. ഇനി ഈ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ ഒന്ന് സേവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക ഇമേജിൽ. അതിനുശേഷം സേവ് ആസ് പിക്ചർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്ത് സേവ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഞാൻ ഡെസ്ക്ടോപ്പിലാണ് സേവ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു ഇമേജ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് imgur.com ആണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട് ഇതിൻ്റെ. ഇപ്പോൾ ലൈറ്റ് ഷോട്ടൊക്കെ വെച്ചിട്ട് അവർ സ്ക്രീൻഷോട്ട് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡ് ഇതാണ്, imgur.com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോകാം. മൊബൈലിലാണെങ്കിലും ഇത് തന്നെ ചെയ്യാം നിങ്ങൾക്ക്. എന്നിട്ട് ബ്രൗസ് ചെയ്യുക, നിങ്ങളുടെ ആ ഇമേജ് അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു ലിങ്ക് കിട്ടും, imgur. ഇത് ജസ്റ്റ് കോപ്പി ചെയ്യുക. ഈ ലിങ്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വർക്ക് സബ്മിറ്റ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യാൽ മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ബ്രാക്കറ്റിൽ സ്ക്രീൻഷോട്ട് എന്ന് വേണമെങ്കിൽ കൊടുക്കാം. എന്നിട്ട് വർക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഐ കൺഫേം ദാറ്റ് ഐ ഹാവ് ഫോളോ ഇൻസ്ട്രക്ഷൻ കംപ്ലീറ്റഡ് ദിസ് ടാസ്ക് എന്ന് പറഞ്ഞിട്ട് ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വർക്ക് സബ്മിറ്റ് ആവും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പിക്കോ വർക്കേഴ്സിലും വർക്ക് കംപ്ലീറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ടായിട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ആകെ ചെയ്യേണ്ടത് പ്രിൻറ്റ് സ്ക്രീൻ അടിക്കുക, വേർഡിലോ ഫോട്ടോഷോപ്പിലോ പോയി പേസ്റ്റ് ചെയ്യുക, ഒരു ഇമേജായിട്ട് സേവ് ചെയ്യുക, imgur വരിക, അപ്ലോഡ് ചെയ്യുക, ലിങ്ക് കോപ്പി ചെയ്യുക. ഓക്കെ, ഒരുപാട് പേർക്ക് ഇതിൻ്റെ ഡൗട്ടുണ്ട്. ആ പിക്കോ വർക്കേഴ്സിൻ്റെ വീഡിയോ ചെയ്തതിൽ പിന്നെ ഒരുപാട് കമൻസ് എനിക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ അത് ആഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് റാപ്പിഡ് വർക്കേഴ്സിൻ്റെ പേയ്മെൻറ്റ് സിസ്റ്റമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, റാപ്പിഡ് വർക്കേഴ്സിൽ മിനിമം പേ ഔട്ട് വരുന്നത് $8 ആണ്. അതും പേപ്പാൽ മാത്രമുള്ളൂ, വേറൊരു പേയ്മെൻറ്റ് മെത്തേഡും ഇതിൽ ആക്സെപ്റ്റഡ് അല്ല, ഓൺലി പേപ്പാൽ. അപ്പോൾ പേപ്പാൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പേപ്പാൽ ക്രിയേറ്റ് ചെയ്യുക. എല്ലാ വെബ്സൈറ്റിലും പേപ്പാൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പാൻ കാർഡ് ക്രിയേറ്റ് ചെയ്യേണ്ട വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, നെക്സ്റ്റ് വീക്ക് മാക്സിമം ഞാൻ ചെയ്യുന്നതാണ്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ, ഇതും ഇതുപോലെ തന്നെ മൈക്രോ വർക്കേഴ്സ് എല്ലാ വെബ്സൈറ്റിലും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു സിസ്റ്റത്തിൽ നിന്ന് ഒരു അക്കൗണ്ട് മാത്രം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് മൂന്ന് സിസ്റ്റത്തിൽ നിന്ന് അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു പേപ്പാൽ ID ഒരിക്കലും യൂസ് ചെയ്യാതിരിക്കുക. ഓക്കെ, മാക്സിമം നിങ്ങൾ വേറെ സ്പാമിങ് അല്ലെങ്കിൽ ഫ്രോഡ് പരിപാടിയൊന്നും കാണിക്കാതെ ഒരു സിസ്റ്റത്തിൽ നിന്ന് ഒരു അക്കൗണ്ട് തന്നെ യൂസ് ചെയ്യുക. കാരണം ഒരുപാട് വർക്കൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അവരെ അക്കൗണ്ട് നിങ്ങൾ ടെർമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും നമ്മുടെ ടൈം വേസ്റ്റ് ആകും. അപ്പോൾ അതിനൊന്നും നിൽക്കാതിരിക്കുക. ഓക്കെ, ഒരു അക്കൗണ്ട് തന്നെ യൂസ് ചെയ്യുക. ഇതിൽ അത്യാവശ്യം ഒരു അക്കൗണ്ടിൽ തന്നെ അത്യാവശ്യം നല്ല വർക്കുകളുണ്ട്. ഞാൻ പറഞ്ഞ എമൗണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വർക്ക് ചെയ്താൽ കിട്ടുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ സബ്മിറ്റ് ചെയ്ത ആ വർക്ക് കംപ്ലീറ്റ് ആകാൻ ഇപ്പോൾ എംപ്ലോയേഴ്സ് കംപ്ലീറ്റഡ് അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് അടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കംപ്ലീറ്റ് ആകും. അതല്ലെങ്കിൽ 6 ദിവസം പിടിക്കും. 6 ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇവർ കാണിക്കുന്നതാണ് അതിൻ്റെ നേരെ. അതുപോലെ തന്നെ വർക്ക് ഇപ്പോൾ എംപ്ലോയേഴ്സ് പറയുന്ന രീതിയിലല്ല നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ആ വർക്ക് ഡിലീറ്റ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾ ഏറ്റെടുക്കുന്ന വർക്ക് നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ആകുക. അതുപോലെ തന്നെ 60% റേറ്റിംഗിൽ താഴെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇതിൽ വർക്ക് ചെയ്യാൻ സാധ്യമാവുകയല്ല. ഇപ്പോൾ പിക്കോ വർക്കേഴ്സിലൊക്കെ ആണെങ്കിൽ അത് 75% ആണ്. എന്നാൽ ഇതിൽ കുറച്ചുകൂടി ഇളവുണ്ട്, 60% വരെ ആയിട്ടുണ്ടെങ്കിലാണ് പിന്നെ നിങ്ങൾക്ക് വർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ചെയ്യുന്ന വർക്ക് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ US വർക്ക് അല്ലെങ്കിൽ കാനഡിയൻ വർക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ VPNO പ്രോക്സിയോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ടെർമിനേറ്റ് ആകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ മനസ്സിൽ വെച്ച് നിങ്ങൾ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിൽട്ടർ യൂസ് ചെയ്തിട്ട് നല്ല പേയ്മെൻ്റ് ഉള്ള വർക്ക് സെലക്ട് ചെയ്ത് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ പേപ്പാൽ അക്കൗണ്ട് ആഡ് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ വിഡ്രോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം വി ഓൺലി ഡു പേപ്പാൽ ഡോണ്ട് മെസ്സേജസ് ഫോർ സംതിങ് എൽസ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ മിനിമം ത്രെഷോൾഡ് ഇവിടെ കാണിക്കുന്നത് $8. ഇപ്പോൾ നിങ്ങൾക്ക് പേപ്പാൽ അഡ്രസ്സ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹിയർ എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഈ ഒരു പേജിലേക്ക് വരുന്നതാണ്. അപ്പോൾ $8 മിനിമം ആയാൽ മാത്രം നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഹിയർ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു നിങ്ങളുടെ പ്രൊഫൈൽ പേജ് മാത്രമായിരിക്കും കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള CPA വെബ്സൈറ്റുകളും ഈ വെബ്സൈറ്റുകളും ലിങ്ക് ചെയ്തിട്ട് ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമുണ്ട്. അത് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നല്ല രീതിയിൽ നല്ല എമൗണ്ട് നിങ്ങൾക്ക് അത് മുഖേന ഉണ്ടാക്കാൻ സാധിക്കും. വരും ദിവസങ്ങളിൽ ഞാൻ ആ ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ന്യൂ ക്യാമ്പയിൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെന്താണെന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ സി പി എ ഓഫേഴ്സ് കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു വെബ്സൈറ്റ്. സി പി എ എന്ന് പറഞ്ഞാൽ കോസ്റ്റ് പെർ ആക്ഷൻ, അതായത് കൂടുതൽ സൈനപ്പുകൾ നേടുന്ന ഒരു വർക്കാണ് ഈ സി പി എ എന്ന് പറയുന്നത്. വെബ്സൈറ്റ് സൈനപ്പ് അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ എല്ലാം നേടുന്ന ഒരു സംഭവമാണ് ഈ സി പി എ. അതിനെക്കുറിച്ച് അപ്പോൾ ഈ റാപ്പിഡ് വർക്കേഴ്സും അതുപോലെ തന്നെ ഒരു സി പി എ വെബ്സൈറ്റും കൂടി ലിങ്ക് ചെയ്തിട്ട് നല്ല രീതിയിൽ വരുമാനം ലഭിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. വെബ്സൈറ്റും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ റാപ്പിഡ് വർക്കേഴ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൂഫ് സബ്മിറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ കൂടി ചെയ്യുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ, നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. സോ ഇനിയും പുതിയ വീഡിയോസും ട്രിക്സും അപ്ഡേറ്റ്സും എന്നെ വരുന്നതാണ്. താങ്ക് യു സോ മച്ച്.